ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജി കെ സി ട്യൂട്ടോറിയൽസ്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ മിൽമയുടെ പ്ലാന്റ് അറ്റൻഡർ എക്സാമിനെ കുറിച്ചും ജോലിയുടെ ഘടനയെക്കുറിച്ചും ഉള്ളതാണ്. നമ്മുടെ കുറച്ച് വ്യൂവേഴ്സ് കമന്റിൽ ചോദിച്ചിരുന്നു എക്സാമും ജോലിയുടെ ഘടനയെ കുറിച്ചും ഒരു വീഡിയോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വ്യൂവേഴ്സിന്റെ ആദ്യത്തെ സംശയം, പി എസ് സി നടത്തുന്ന എക്സാമും മിൽമ നേരിട്ട് നടത്തുന്ന എക്സാമിന്റെയും സിലബസ് ഒന്നായിരിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ പി എസ് സി നേരിട്ട് നടത്തുന്നതും മിൽമ നേരിട്ട് നടത്തുന്നതിന്റെയും പരീക്ഷയുടെ സിലബസ് വ്യത്യസ്തമായിരിക്കും. പി എസ് സിയുടെ സിലബസ് അവർ പ്രസിദ്ധീകരിക്കുന്ന മാതൃകയിലും പി എസ് സിയുടെ സ്ഥിരം ഫോർമാറ്റിൽ ഉള്ളതും ആയിരിക്കും. അതായത് കേരള പി എസ് സിയുടെ സാധാരണ 10th ലെവൽ എക്സാമിന്റെ ലെവലുള്ളതായിരിക്കും. അതിൽ കുറച്ച് മിൽമയുടെ ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും എന്ന് മാത്രം. നമ്മളിവിടെ വിശദമായി പറയാൻ പോകുന്നത് മിൽമ നേരിട്ട് നടത്തുന്ന പരീക്ഷയെക്കുറിച്ചാണ്. അപ്പോൾ പരീക്ഷയുടെ ചോദ്യങ്ങൾ മലയാളത്തിലായിരിക്കും. OMR മാതൃകയിലുള്ള പരീക്ഷയാണ് നടത്തുക. അതായത് 4 ഓപ്ഷൻ തന്നിട്ട് ഒരു ശരിയുത്തരം തിരഞ്ഞെടുക്കുന്ന രീതി. അപ്പോൾ ഇതിൽ മിൽമയുടെ എക്സാമിൽ ആകെ 100 ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൽ തന്നെ 75 മാർക്ക് ചോദ്യങ്ങളും പാലിനെ കുറിച്ചും പാൽ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളാണ്. 25 മാർക്കിന് GK, സയൻസ്, കണക്ക്, യുക്തി, വിശകലന ശേഷി എന്നിവ ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് 4 തെറ്റുത്തരത്തിന് 1 മാർക്ക് പോകും എന്ന രീതിയിൽ നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഈ രീതിയിലാണ് നെഗറ്റീവ് മാർക്ക് കണക്കാക്കുന്നത്. ഇനി എഴുത്ത് പരീക്ഷ പാസ്സാക്കാൻ 50 മാർക്കാണ് ആവശ്യമായിട്ടുള്ളത്. എഴുത്തു പരീക്ഷയുടെ ചോദ്യ പേപ്പർ മിൽമ തന്നുവിടുന്നതല്ല. അതിനാൽ തന്നെ മിൽമയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒരു പരീക്ഷയുടെയും ലഭ്യമല്ല. എന്നാൽ മിൽമയ്ക്ക് വേണ്ടി പി എസ് സി നടത്തുന്ന ചോദ്യ പേപ്പർ പുറത്തു കൊടുക്കാറുണ്ട്. അപ്പോൾ മിൽമയുടെ പ്ലാന്റ് അറ്റൻഡർ ജോലി ലഭിക്കാൻ എഴുത്തു പരീക്ഷ മാത്രം പാസ്സായാൽ പോരാ. എഴുത്തു പരീക്ഷയ്ക്ക് ശേഷം അവർ നടത്തുന്ന സ്കിൽ ടെസ്റ്റും കൂടി പാസ്സാകണം. ഇനി മിൽമയുടെ എക്സാം നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ പാസ്സാകുന്നവരുടെ ഫോണിലേക്ക് മിൽമ മെസ്സേജ് അയക്കുന്നതായിരിക്കും. ഒപ്പം കോൾ ലെറ്റർ അവരവരുടെ ഇമെയിലിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ മിൽമയ്ക്ക് അപേക്ഷിച്ച സമയത്ത് ഉണ്ടായിരുന്ന ഫോൺ നമ്പറും നിങ്ങളുടെ ഇമെയിൽ ഐഡിയും സൂക്ഷിച്ച് വെക്കുക. ഇനി കോൾ ലെറ്റർ നിങ്ങളുടെ ഇമെയിൽ വന്നാൽ അവർ പറയുന്ന സ്ഥലത്ത് സ്കിൽ ടെസ്റ്റിന് ഉദ്യോഗാർത്ഥി ഹാജരാകേണ്ടതാണ്. അപ്പോൾ ഓട്ടമോ ചാട്ടമോ പോലെയുള്ള ഫിസിക്കൽ ടെസ്റ്റ് അല്ല സ്കിൽ ടെസ്റ്റ് എന്നതുകൊണ്ട് മിൽമ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു മിൽക്ക് പ്ലാന്റിലെ പ്രവർത്തനങ്ങളിൽ വരുന്നത് പാൽ സംഭരിക്കുക, പരിശോധിക്കുക, സംസ്കരിക്കുക, പാൽ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുക, ശീതീകരിക്കുക, സുരക്ഷിതമായി സൂക്ഷിക്കുക, വിതരണം ചെയ്യുക എന്നിവയൊക്കെയാണ്. അതിനാൽ തന്നെ ഒരു പ്ലാന്റ് അസിസ്റ്റന്റിന് വേണ്ട അവശ്യ ഗുണം എന്തെന്നാൽ ഉത്തരവാദിത്ത ബോധം. അതുകൂടാതെ ചൂടുള്ളതോ തണുപ്പുള്ളതോ ആയ സ്ഥലങ്ങളിൽ ജോലി ചെയ്യാനുള്ള നിങ്ങളുടെ കപ്പാസിറ്റി, ഇത് രണ്ടുമാണ് വേണ്ടുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൊണ്ട് സാധ്യമാകുമോ എന്നതാണ് സ്കിൽ ടെസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു പ്ലാന്റ് അറ്റൻഡർ ചെയ്യേണ്ടതായ ജോലികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. 1st പാൽ സംഭരണ ടാങ്കറുകളിൽ ഡ്രൈവറുടെ സഹായിയാവണം. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിൽമയുടെ വലിയ പാൽ ടാങ്കറുകൾ. അപ്പോൾ പാൽ സംഭരണ ടാങ്കറുകളിൽ ഡ്രൈവറുടെ സഹായിയാവണം. 2nd പാൽ സംഭരണ ടാങ്കറുകളിൽ നിങ്ങൾക്കറിയാമായിരിക്കും വലിയ ടാങ്കറുകളാണ്, അതിൽ ഇറങ്ങി വൃത്തിയാക്കണം. നെക്സ്റ്റ് ജോലി, പാൽ പമ്പ് ചെയ്യുന്ന പൈപ്പുകൾ വൃത്തിയാക്കണം. പുറത്തുനിന്ന് പ്ലാന്റിനുള്ളിലേക്ക് എടുക്കുന്നത് മുതൽ പാല് പൈപ്പ് വഴിയാണ് കടന്നു പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ പാൽ പമ്പ് ചെയ്യുന്ന പൈപ്പുകൾ ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ക്ലീനിങ് ജോലികൾ ഈ പ്ലാന്റ് അറ്റൻഡറുടെ ജോലിയുടെ ഭാഗമാണ്. ഇനി നെക്സ്റ്റ്, ഭക്ഷ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് പാൽ സംസ്കരണം നടത്തണം. ഇവയെല്ലാം നിങ്ങൾക്ക് അവർ തന്നെ പറഞ്ഞു തരുന്നതാണ്. ഭക്ഷ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് പാൽ സംസ്കരണം നടത്തണം. നെക്സ്റ്റ്, പാക്കറ്റ് ചെയ്യുന്ന പാലുകൾക്ക് ലീക്ക് ഇല്ലെന്ന് ഉറപ്പുവരുത്തി ട്രേകളിൽ നിറയ്ക്കണം. അപ്പോൾ ഇതാണ് മറ്റൊരു ജോലി, പാക്ക് ചെയ്യുന്ന പാലുകൾ ലീക്ക് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം അത് കറക്റ്റായിട്ട് ട്രേകളിൽ നിറയ്ക്കണം. ഇനി അടുത്ത ജോലി, ട്രേകളിൽ നിറച്ച പാക്കറ്റുകൾ ശീതീകരണിയിൽ അടുക്കി വെക്കണം. അതായത് ലീക്ക് ഇല്ലെന്ന് ഉറപ്പുവരുത്തി ട്രേകളിൽ നിറച്ച പാക്കറ്റുകൾ റെഫ്രിജറേഷനിൽ അടുക്കി വെക്കണം. മറ്റൊരു ജോലി, മിൽമ ഓഫീസിന്റെ നിർദ്ദേശാനുസരണം വിതരണ വാഹനങ്ങളിലേക്ക് പാൽ ട്രേകൾ
കയറ്റി നൽകണം. അപ്പോൾ പാൽ നിറച്ച ട്രേകൾ വാഹനങ്ങളിലേക്ക് കയറ്റി നൽകണം. ഇനി മറ്റൊരു ജോലി, ETP പ്ലാന്റുകൾ, അതായത് എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ. ഈ പ്ലാന്റുകളിൽ വരുന്നത് മിൽക്കിന്റെ സംസ്കരണത്തിൽ വരുന്ന വേസ്റ്റ് വാട്ടർ ശുദ്ധീകരിക്കുന്ന പ്ലാന്റാണ് ETP പ്ലാന്റുകൾ. അപ്പോൾ ഈ പ്ലാന്റുകളിൽ വരുന്ന ജോലി മിൽമയുടെ നിർദ്ദേശാനുസരണം അവിടുത്തെ ജോലി ഏറ്റെടുത്ത് ചെയ്യണം. ഇനി ഓഫീസ്, സ്റ്റോർ, ലാബ്, മറ്റ് സെക്ഷനുകൾ എന്നിവിടങ്ങളിൽ പറയുന്ന മുറയ്ക്ക് ജോലി ഏറ്റെടുത്ത് നിർവഹിക്കണം. ഇനി പാൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, പാൽ സംസ്കരണം എന്നിവയുമായി ബന്ധപ്പെട്ട് അധികാരികളുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് ജോലി നോക്കണം. അപ്പോൾ ഇത്രയുമൊക്കെയാണ് പ്ലാന്റ് അസിസ്റ്റന്റിന്റെ ജോലി. അതായത് സിമ്പിളായി പറഞ്ഞാൽ, പാൽ സംഭരണ ടാങ്കറുകൾ ഡ്രൈവറുടെ സഹായിയാവണം, പാൽ സംഭരണ ടാങ്കറുകൾ ഇറങ്ങി അവ ക്ലീൻ ചെയ്യണം, പാൽ പമ്പ് ചെയ്യുന്ന പൈപ്പുകൾ വൃത്തിയാക്കണം, ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് പാൽ സംസ്കരണം നടത്തണം, പാക്കറ്റ് ചെയ്യുന്ന പാലുകൾക്ക് ലീക്ക് ഇല്ലെന്ന് ഉറപ്പുവരുത്തി ട്രേകളിൽ നിറയ്ക്കണം, ട്രേകളിൽ നിറച്ച പാക്കറ്റുകൾ ശീതീകരണിയിൽ അടുക്കി വെക്കണം, മിൽമയുടെ നിർദ്ദേശ അനുസരണം വിതരണ വാഹനങ്ങളിലേക്ക് പാൽ ട്രേകൾ കയറ്റി നൽകണം, ETP പ്ലാന്റുകളിൽ വർക്ക് ചെയ്യണം, ഓഫീസ്, സ്റ്റോർ, ലാബ്, മറ്റു സെക്ഷനുകൾ എന്നിവിടങ്ങളിലെ ജോലി ചെയ്യണം, പാൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, പാൽ സംസ്കരണം എന്നിവയെ ബന്ധപ്പെട്ടുള്ള ജോലികൾ അധികാരികളുടെ നിർദ്ദേശാനുസരണം ചെയ്യണം. അപ്പോൾ ഇത്രയുമാണ് പ്ലാന്റ് അറ്റൻഡർ അല്ലെങ്കിൽ അസിസ്റ്റന്റിന്റെ ജോബ് പ്രൊഫൈൽ. അപ്പോൾ മുകളിൽ പറഞ്ഞ ജോലികൾ ചെയ്യാൻ കഴിയുന്ന ആരോഗ്യ മാനസിക സ്ഥിതി ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ് സ്കിൽ ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിൽമയുടെ ജോലി സമയം 8 മണിക്കൂറാണ്. അതായത് ഓരോരുത്തർക്കും 8 മണിക്കൂർ വീതമുള്ള ഷിഫ്റ്റ് അടിസ്ഥാനത്തിലായിരിക്കും ജോലി വരുന്നത്. അപ്പോൾ ഇത്രയുമുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ദിസ് ഈസ് ഓൾ ഫോർ ടുഡേ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുകൂടാതെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. താങ്ക് യു ഫോർ വാച്ചിങ്.